ഹരിയാംഗലി കാണിച്ച് ജനസഭ അലങ്കോലപ്പെടുത്തിയത്. എൻ ഡി എ പ്രതിനിധി സംസാരിക്കുന്നതിനിടെ സി പി എം പ്രവർത്തകർ കസേരയെടിഞ്ഞ് സംഘർഷം സൃഷ്ടിക്കുകയായിരുന്നു. കയ്യാങ്കളി രൂക്ഷമായതോടെ കട്ടപ്പനയിലെ ജനസഭ അവസാനിപ്പിക്കേണ്ടി വന്നു. ബി ജെ പി ദേശീയ കൗൺസിൽ അംഗം ശ്രീനഗർ രാജനെ കയ്യേറ്റം ചെയ്യാനും സി പി എം പ്രവർത്തകർ ശ്രമിച്ചു. അവതാരകൻ അനിൽ നമ്പ്യാർക്ക് നേരെയും കയ്യേറ്റ ശ്രമം ഉണ്ടായി. സി പി എം ഏരിയ സെക്രട്ടറിക്ക് പോലും നിയന്ത്രിക്കാനാകാതെ പ്രവർത്തകർ അക്രമാസക്തരായി. ഞാൻ ബാക്കി തരട്ടെ. ഞാൻ പറഞ്ഞ എന്താന്ന് കേക്കണ്ടേ? ഓ ഓ അത് പറയട്ടെ. അത് അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ. ഞാൻ പറഞ്ഞ കേൾക്കുന്നതിന് മുമ്പ് നിങ്ങള് ഞാൻ പറഞ്ഞതിന് കേൾക്കുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞ് കേക്കണ്ടേ? എന്തില്ലാതെ മനസ്സിലാക്കാതെ വിശദ വിവരങ്ങളുമായി ജനസഭ നയിച്ച് ജനം ടി വി കറണ്ട് അഫയേഴ്സ് ആൻഡ് ന്യൂസ് ബേസ്ഡ് പ്രോഗ്രാം ഹെഡ് അനിൽ നമ്പ്യാർ ചേരുന്നുണ്ട്. ശ്രീ അനിൽ നമ്പ്യാർ, അവിടെ എന്താണ് സംഭവിച്ചത്? കാരണം എൻ ഡി എ പ്രതിനിധി പുഷ്പനെ അറിയാമോ എന്ന് ഒരു വാക്ക് ചോദിച്ചതേ ഉള്ളൂ. ബി ജെ പി ദേശീയ കൗൺസിൽ അംഗം ശ്രീനഗർ രാജനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോഴേക്കും ഈ കണ്ട് ഇരുന്നവർ എന്ന വ്യാജന, ജനസഭയിൽ പങ്കെടുക്കാനും ഒക്കെ എത്തിയവരാണ് എന്ന വ്യാജന ഇരുന്ന സി പി എം പ്രവർത്തകർ അക്രമാസക്തരാകുകയായിരുന്നു. താങ്കൾക്ക് നേരെ വരെ കയ്യേറ്റ ശ്രമം ഉണ്ടായി എന്ന് മനസ്സിലാകുന്നു. അവിടെ എന്താണ് സംഭവിച്ചത് യഥാർത്ഥത്തിൽ? ലക്ഷ്മി, ഇന്ന് 7 മണിക്കാണ് ജനസഭ കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ആരംഭിച്ചത്. ഇന്ന് 2 മണിക്കൂർ, ഞായറാഴ്ചയായതുകൊണ്ട് 2 മണിക്കൂർ ജനസഭയാണ് ഞങ്ങൾ തീരുമാനിച്ചിരുന്നത്. ഈ ജനസഭ ആരംഭിച്ചത് മുതൽ ഈ സഭ അലങ്കോലപ്പെടുത്താനുള്ള ശ്രമമാണ് ഈ സി പി എം പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. അതായത് ജനസഭ തുടങ്ങി ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ ഈ പിന്നെ ആദ്യം സംസാരിച്ചത് എൻ ഡി എയുടെ പ്രതിനിധി, അദ്ദേഹം ബി ജെ പിയുടെ ദേശീയ കൗൺസിൽ അംഗം കൂടിയാണ് ശ്രീനഗരി രാജൻ. ശ്രീനഗരി രാജൻ സംസാരിക്കുന്ന സമയത്ത് തന്നെ ഇവ ബഹളം വെച്ച് തുടങ്ങി. അതിനുശേഷം സി പി എമ്മിന്റെ പ്രതിനിധി, സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറിയാണ്, കട്ടപ്പന ഏരിയ സെക്രട്ടറിയാണ് വി ആർ സജി, അതുപോലെ യു ഡി എഫിന്റെ പ്രതിയായിട്ട് വന്നത് യു ഡി എഫ് ജില്ലാ പിന്നെ ചെയർമാൻ കൂടിയായിട്ടുള്ള ജോയ് വെട്ടിക്കുഴി. അപ്പോ ഈ ഈ ഈ സംസാരിക്കുന്ന സമയത്തൊക്കെ ഇത് അലങ്കോലപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടന്നു. അത് കഴിഞ്ഞ് സഭ മുന്നോട്ട് പോയി. ഏകദേശം 8:30 അടുത്ത സമയത്താണ് ഇത് ഒരു ചോദ്യത്തിന് മറുപടി എന്നോണം പുഷ്പനെ അറിയാമോ എന്ന് ശ്രീനഗരി രാജൻ പറഞ്ഞുള്ളൂ. അദ്ദേഹം അത് പൂർത്തിയാക്കാൻ ഉദ്ദേശിച്ചത് ഈ പുഷ്പന്റെ സഹോദരൻ പോലും ബി ജെ പിയിൽ വന്നു എന്ന് പറയാൻ വേണ്ടിയായിരുന്നു അദ്ദേഹം ആ ഒരു പരാമർശം എടുത്തിട്ടത്. അപ്പോഴേക്ക് ഈ ഈ ഈ ഈ പരാമർശം വന്ന ഉടൻ തന്നെ ഈ കസേരയും എടുത്ത് ഇങ്ങനെ ആർത്ത് ഇരമ്പി ഇങ്ങോട്ട് വരികയായിരുന്നു സി പി എം പ്രവർത്തകർ. കസേര ഏറു തുടങ്ങി, എനിക്ക് നേരെ കസേര ഏറുണ്ടായി, കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. അവിടെയുള്ള ചില പ്രവർത്തകർക്ക് നേരെ ഈ കസേര കൊണ്ടു. മാത്രമല്ല ശ്രീനഗരി രാജനെ കയ്യേറ്റം ചെയ്യാൻ ശരിക്കും അദ്ദേഹത്തിന് നേരെ പാഞ്ഞടുക്കുകയായിരുന്നു. അങ്ങനെ ഒരു ഭീകരാന്തരീക്ഷമാണ് അവിടെ സൃഷ്ടിച്ചത്. അതായത് ഏത് രീതിയിലും ഈ ജനസഭ അലങ്കോലപ്പെടുത്തുക, അത് മാത്രമല്ല രാഷ്ട്രീയ പ്രതിയോഗികളെ കൈകാര്യം ചെയ്യുക, കയ്യേറ്റം ചെയ്യുക എന്നൊരു അജണ്ടയോടുകൂടി തന്നെയാണ് ഇവർ വന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പോലീസ് ഉണ്ടായിരുന്നു അവിടെ, പോലീസിന്റെ സാന്നിധ്യം കുറവായിരുന്നു. DYSP അതുപോലെ CI SI ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ പോലീസുകാരുടെ CPOമാരുടെ എണ്ണം കുറവായിരുന്നു. പക്ഷെ എങ്കിലും അവർ കൈകാര്യം ചെയ്യാൻ പരമാവധി ശ്രമിച്ചു. പക്ഷേ ഈ പാർട്ടിക്കാരായതുകൊണ്ടാണെന്ന് തോന്നുന്നു, പ്രത്യേകിച്ച് ഏരിയ സെക്രട്ടറി കൂടി പങ്കെടുത്ത ഒരു ജനസഭയായതുകൊണ്ട് ഏരിയ സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ ഈ പാർട്ടി പ്രവർത്തകരെ കൃത്യമായി കൈകാര്യം ചെയ്യാൻ പോലീസ് ശ്രമിച്ചില്ല, അങ്ങനെ ഒരു ആക്ഷേപം ഉണ്ട്. പോലീസ് പിന്നെ എന്റെ അടുത്ത് വന്ന് പറയുകയായിരുന്നു, ഞങ്ങൾ 2-ാമത് സഭ തുടങ്ങാൻ പോയതാണ്, പക്ഷെ പോലീസ് പറഞ്ഞു
പിന്നെ ഒരു കാരണവശാലും ഇത് തുടരാൻ പറ്റില്ല, കാരണം കൂട്ടയടി നടക്കും. ഞാൻ അപ്പൊ അവരോട് ചോദിച്ചു, നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടല്ലോ, നിങ്ങളല്ലേ ഇത് നിയന്ത്രിക്കേണ്ടത്. പക്ഷെ ആ പ്രശ്നം പറഞ്ഞു പാർട്ടിക്കാരാണ്, മാത്രമല്ല പോലീസ് തന്നെ പറഞ്ഞാണ് അവർ മദ്യപിച്ചാണ് വന്നിരിക്കുന്നത്. മദ്യപിച്ചിട്ടുണ്ട്, അതിൽ പ്രവർത്തകർ മദ്യപിച്ചിട്ടുണ്ട്, എല്ലാ പ്രവർത്തകരെയും അടച്ചാക്ഷേപിക്കുന്നില്ല, മദ്യപിച്ചിട്ടുണ്ട്. മാത്രമല്ല മറ്റ് മയക്കുമരുന്ന് ഉപയോഗിച്ചതായിട്ടും എനിക്ക് തോന്നി, കാരണം ആ രീതിയിലായിരുന്നു സമനില കൈവിട്ട രീതിയിലായിരുന്നു ഇവരുടെ പ്രവർത്തനം. ലക്ഷ്മി, ഇത് കട്ടപ്പനയിൽ മാത്രമല്ല, കഴിഞ്ഞ ഞായറാഴ്ച തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ പാറശാലയിൽ തുടങ്ങിയ ജനസഭ, അന്ന് അവിടെ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ആറ്റിങ്ങൽ വന്നപ്പോ ജനസഭ അലങ്കോലപ്പെടുത്താനുള്ള ശ്രമം നടന്നു. കൊല്ലത്ത് വന്നപ്പോ നമ്മുടെ മൈക്ക് തട്ടിയെടുക്കാനുള്ള ശ്രമം, അത് ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറി തന്നെയായിരുന്നു അതിന് നേതൃത്വം നൽകിയത്. അങ്ങനെയുള്ള ശ്രമം ആലപ്പുഴയിൽ, അതായത് ഇത് ആലപ്പുഴയാണ് നിന്റെ കളി, ഇവിടെ നടക്കില്ല എന്ന രീതിയിൽ പരസ്യമായി ആക്രോശിച്ചുകൊണ്ടാണ് ഈ CPM പ്രവർത്തകർ. തീർച്ചയായും അത് ഇവിടെ ഓഫീസിലും അത് അങ്ങനെ തന്നെ സംസാരിക്കുന്നുണ്ടായിരുന്നു. കാരണം താങ്കൾ അവതാരകൻ, നമ്മുടെ ക്രൂ ഒപ്പമുണ്ട്, നമ്മുടെ എക്യുപ്മെന്റ്സ് ഉണ്ട്, ഇങ്ങനെ തുടർച്ചയായി ഇവരിങ്ങനെ ജനസഭ ഓരോ സ്ഥലങ്ങളിൽ അലങ്കോലപ്പെടുത്താനുള്ള ശ്രമത്തെ കുറിച്ച് ഒരു അല്പ ആശങ്കയിലാണ് ഇവിടെ ഓഫീസിലുള്ള മറ്റ് സഹപ്രവർത്തകരും ഒക്കെ. അല്ല, തീർച്ചയായും, കാരണം നമുക്ക് സുഗമമായി പ്രവർത്തിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണുള്ളത്. ഒരു ഭാഗത്ത് പറയുന്നു മാധ്യമ സ്വാതന്ത്ര്യം ഏറ്റവും കൂടുതൽ, ഇന്ന് CPMന്റെ ഏരിയ സെക്രട്ടറി അവിടെ പറഞ്ഞു, അതായത് കേരളത്തിൽ ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് നട്ടെല്ല് നിവർത്തി സംസാരിക്കാൻ പറ്റുന്നത്. അത് പറഞ്ഞ് കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷമാണ് CPMന്റെ ഭാഗത്തു നിന്ന് തന്നെ ഈ ഇങ്ങനെ എനിക്ക് നേരെയും അതുപോലെ ഈ BJPയുടെ പ്രതിനിധിക്ക് നേരെയും കയ്യേറ്റ ശ്രമം ഉണ്ടായത്. നോക്കൂ, ഇവിടെ ഈ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുക ആ സ്ഥലത്ത് ഉണ്ടായിരുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ സത്യത്തിൽ ഭയന്നു പോയി. കാരണം ഇവരുടെ കയ്യിൽ വല്ല ആയുധം ഉണ്ടോ എന്ന് അറിയില്ല. എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നോക്കും. മാത്രമല്ല ഞങ്ങളുടെ ആ ഞങ്ങളുടെ ഫ്ലെക്സ് ബോർഡ് അവരെ ചവിട്ടി നശിപ്പിച്ചിട്ടുണ്ട്. ഭാഗ്യത്തിന് ഞങ്ങളുടെ ഇക്വിപ്മെന്റ്സിനൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോഴേക്ക് അവിടെ BJP പ്രവർത്തകർ തന്നെ ഒരു ഒരു പ്രൊട്ടക്ഷൻ തീർത്തു, സംരക്ഷണം തീർത്തു. അതുകൊണ്ട് കൂടുതൽ കയ്യാങ്കളിയിലേക്ക് പോയില്ല. പക്ഷേ എങ്കിലും ഞങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ഇവർ മാറി നിൽക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഇന്നിപ്പോ ഞാൻ ടെലിഫോണിൽ സംസാരിക്കേണ്ട ആളല്ല, ഞാൻ ക്യാമറയുടെ മുമ്പിൽ വന്ന് സംസാരിക്കേണ്ട ആളാണ്. പക്ഷേ അങ്ങനെ സംസാരിക്കാനുള്ള ഒരു സാഹചര്യം കട്ടപ്പനയിൽ ഇല്ല. അങ്ങനെയുള്ള ഒരു ഭീകരാന്തരീക്ഷമാണ് അവർ സൃഷ്ടിച്ചത്. ഇത് മനഃപൂർവ്വമാണ്. ഇത് ജനസഭ അത് അലങ്കോലപ്പെടുത്തുക എന്ന ഒരു അജണ്ട വെച്ച് മാത്രമാണ്. കാരണം മാത്രമല്ല, ഇതില് സംസാരിക്കാനുള്ള അവസരം ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ജനസഭ എന്ന് പറയുന്നത് JanTV ജനകീയ സംവാദ വേദിയാണ്. അത് മാത്രമല്ല തത്സമയ സംപ്രേഷണമാണ്, ലൈവ് പ്രോഗ്രാമാണ്. അതിൽ ഒരിടപെടലും ഞങ്ങൾ നടത്തുന്നില്ല. ഇപ്പൊ ആ സഭയിൽ ആരൊക്കെ വരുന്നുണ്ട് എന്ന് പോലും എനിക്കറിയില്ല. പക്ഷെ ഇവരുടെ ചോദ്യത്തിൽ നിന്ന് എനിക്ക് ഊഹിച്ചെടുക്കാൻ പറ്റും ഇവർ CPM ആണോ UDF ആണോ BJP ആണോ എന്നൊക്കെ. പക്ഷേ ഇവർക്ക് കൃത്യമായിട്ട് ഇവരുടെ ശബ്ദം ഉയർത്താനുള്ള ഒരു അവസരം ഞങ്ങൾ കൊടുക്കുന്നു. അതിലൊരു ഇടപെടൽ, അതിൽ എഡിറ്റിംഗ് ഇല്ല, കത്രിക വെക്കുന്നില്ല. എന്നിട്ട് പോലും അത്രയും സുതാര്യമായിട്ടുള്ള ഒരു സംവാദ വേദി ദുരുപയോഗപ്പെടുത്തുക എന്ന അജണ്ട. കാരണം ഇവിടെ മറ്റു വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യാൻ പാടില്ല, സർക്കാരിനെ ബാധിക്കുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ പാടില്ല, അവർക്ക് ഭൂഷണമല്ല, സുതാര്യമായതൊന്നും അവർ സഹിക്കില്ല. അത് തന്നെയാണ്, സുതാര്യമായാൽ അവരുടെ കളിയെല്ലാം വെളിച്ചത്ത് വരും എന്നുള്ളൊരു അവസ്ഥയിലാണല്ലോ CPM. യെസ്, തീർച്ചയായും. അതുകൊണ്ടാണ് ഇപ്പൊ പുഷ്പന്റെ സഹോദരൻ BJPയിൽ ചേർന്നല്ലോ എന്ന് പറയാൻ ശ്രമിച്ചതാണ് ആ ശ്രീനഗരി രാജൻ. അത് പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുമ്പാണ് അക്രമം നടന്നത്. അദ്ദേഹത്തെ കൈകാര്യം ചെയ്യാൻ ഇവർ പിന്നെ ഇരമ്പി വന്നത്. സത്യം പറഞ്ഞാൽ ഈ തിരമാല അടിച്ചു വരുന്നത് പോലെ കസേരയുമായിട്ടായിരുന്നു ഇവർ വന്നത്. കസേര ഏറെ നടന്നു, അത് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. അങ്ങനെ ഒരു ഭീകരാന്തരീക്ഷമാണ് അവർ സൃഷ്ടിച്ചത്. അപ്പൊ ഇത്രയും സുതാര്യമായിട്ടുള്ള ഒരു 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 ആശയ സംവേദന വേദി ജനസഭയിലൂടെ JanTV ഒരുക്കി കൊടുക്കുന്നു. പക്ഷേ അതൊന്നും മനസ്സിലാക്കാതെ സർക്കാരിനെ ബാധിക്കുന്ന അല്ലെങ്കിൽ പാർട്ടിയെ ബാധിക്കുന്ന ഒരു ചോദ്യങ്ങളും ചോദിക്കാൻ പാടില്ല. മറ്റൊരു കാര്യം കൂടി, ഇവർ എല്ലാ ജനസഭയിലും പറയുന്നത് പോലെ ഒരു കാരണവശാലും അവതാരകൻ ഉപചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ല. ചോദ്യങ്ങൾ ചോദിക്കാൻ ഞങ്ങൾ ഇവിടെ ഉണ്ട്, അവതാരകൻ വാ മൂടിക്കെട്ടി നിൽക്കണം എന്നുള്ളൊരു സമീപനമാണ് ഇവരുടേത്. ഇന്നത്തെ ജനസഭയിൽ അങ്ങനെയായിരുന്നു, ഞാൻ ഉപചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ തടസ്സപ്പെടുത്തുക, പിന്നെ ചീത്ത വിളിക്കുക, ഇതൊക്കെയാണ് ഇന്ന് നടന്നത്. എന്തായാലും ഭീകര അന്തരീക്ഷമാണ് ഇന്നത്തെ ജനസഭ സൃഷ്ടിച്ചത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പിന്നെ ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് സംസാരിക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യമാണ് അവർ സൃഷ്ടിച്ചത്. ഈ ചുറ്റുവട്ടത്ത് ചുറ്റിലുമുണ്ട് CPM ഏരിയ സെക്രട്ടറി VR സജി പങ്കെടുത്ത ഒരു യോഗത്തിലാണ്. കാരണം അദ്ദേഹത്തിനെ നിയന്ത്രിക്കാമായിരുന്നു, അടികളെ നിയന്ത്രിക്കാമായിരുന്നു. സാധാരണ CPMന്റെ ഏരിയ സെക്രട്ടറിമാർ അവർ പറഞ്ഞാൽ പറഞ്ഞെടുത്ത് നിൽക്കുന്നവരാണ് അണികൾ. പക്ഷേ ഇവിടെ ഈ CPM പ്രവർത്തകർ
ആ അദ്ദേഹത്തെയും ധിക്കരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയത്. മറ്റൊരു സംശയം കൂടിയുണ്ട്, ഈ സി പി എം പ്രവർത്തകർ എന്ന രീതിയിൽ അതിൽ കടന്നുകൂടിയ മറ്റ് ചില എലിമെന്റ്സ് കൂടിയുണ്ട്, അതുകൂടി പറയേണ്ടിയിരിക്കുന്നു. എല്ലാ ജനസഭകളിലും അത് വളരെ വ്യക്തമാണ്. കാരണം ഈ പി എഫ് ഐ നിരോധിക്കപ്പെട്ട ഒരു സാഹചര്യത്തിൽ പി എഫ് ഐ അത് വളരെ വ്യക്തമാണ്, വളരെ വ്യക്തമാണ്. കാരണം ഇന്ന് എട്ടാമത്തെ ജനസഭയാണ്, കഴിഞ്ഞ ആഴ്ച തുടങ്ങിയതാണ്, ഇന്ന് എട്ടാമത്തെ ജനസഭയാണ്. ഈ ജനസഭകളിലെല്ലാം സി പി എമ്മിന്റെ മറവിൽ ഞങ്ങൾക്ക് നേരെ അക്രമമായിട്ട് വരുന്നത് ഈ ആന്റി സോഷ്യൽ എലിമെന്റ്സ് ആണ്, ഈ റാഡിക്കൽ എലിമെന്റ്സ് ആണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് വളരെ ടാർഗറ്റ് ചെയ്ത് അങ്ങനെ ഒരു അജണ്ടയുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ മാധ്യമ സ്വാതന്ത്ര്യം നമുക്ക് വേണം. കാരണം ഈ തെരഞ്ഞെടുപ്പ് അടുത്ത പശ്ചാത്തലത്തിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആ ഒരു പശ്ചാത്തലത്തിൽ ഇത്തരം ജനകീയ സംവാദ വേദികൾ അനിവാര്യമാണ്. കാരണം വോട്ടർമാർക്ക് പലതും ചോദിക്കാനുണ്ട്, അവർക്ക് പറയാനുള്ളത് ലോകം കാണേണ്ടതുണ്ട്, അതിനുള്ള ഒരു വേദി ഒരുക്കുക എന്നുള്ളതാണ്. അതിൽ നിന്നൊരു മാധ്യമത്തെ പിന്തിരിപ്പിക്കാൻ, ഇങ്ങനെ കയ്യൂക കാണിച്ചുകൊണ്ട് പിന്തിരിപ്പിക്കാനുള്ളൊരു ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ ശബരിമല സമയത്ത് നമ്മൾ ജനസഭയുമായി ഇറങ്ങി അപ്പോൾ തന്നെ നോട്ടപ്പുള്ളികളാണ് തീർച്ചയായും ജനം ടി വി. കാരണം ശബരിമല സമയത്തൊക്കെ ഭക്തരുടെ വികാരമൊക്കെ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്തു എന്ന രീതി ജനസഭ അന്നേ തന്നെ ഇവർ നോട്ടമിട്ട് വെച്ചിരുന്നതായിരിക്കാം. ഈ റാഡിക്കൽ എലമെന്റ്സ് ആകട്ടെ, ഒപ്പം തന്നെ ഈ കമ്മ്യൂണിസ്റ്റുകാരാകട്ടെ, തീർച്ചയായും കേരളത്തിലെ ജനങ്ങൾ ഇത് വിലയിരുത്തേണ്ടതാണ്. കാരണം അവരിത് കാണുന്നതാണല്ലോ, പ്രേക്ഷകർ കാണുന്നതാണല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് തത്സമയ സംപ്രേഷണമാണ്, ലൈവ് പ്രോഗ്രാമാണ്, ലൈവ് ഷോ ആണ്. അപ്പൊ അതിലെല്ലാം കൃത്യമായിട്ട് കാണുന്നുണ്ട്. ഇന്ന് കട്ടപ്പനയിൽ സംഭവിച്ചത് എന്താണെന്ന് പ്രേക്ഷകർക്ക് നന്നായിട്ട് അറിയാം. നമ്മൾ ഇങ്ങനെ വിവരിക്കേണ്ട കാര്യമൊന്നുമില്ല, അവർക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോ അത് കേരളത്തിലെ ജനങ്ങൾ വിലയിരുത്തട്ടെ. ഇവിടെ ഒരു പാർട്ടിയുണ്ട്, ഇവിടെ സർക്കാരുണ്ട് എന്ന് വെച്ച് എന്ത് തോന്നിയാസം കാണിക്കാനുള്ള ഒരു ലൈസൻസ് ആണ് സി പി എം പ്രവർത്തകർ അത് അനുവദിച്ചു കിട്ടിയത് പോലെയാണ് അവരുടെ പ്രവർത്തനം. അതിന്റെ മറവിൽ സി പി എം ആണ് എന്ന വ്യാജേന അവരുടെ തോളിൽ കൈയിട്ടുകൊണ്ട് വരുന്ന ഈ നേരത്തെ ലക്ഷ്മി ചൂണ്ടിക്കാണിച്ച റാഡിക്കൽ എലിമെന്റ്സ്, ആന്റി സോഷ്യൽ എലിമെന്റ്സ്, ഇവരെ എല്ലാം കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയട്ടെ, വോട്ടർമാർ തിരിച്ചറിയട്ടെ. ഞാൻ ആലോചിക്കുന്നത് ഇപ്പം ഇവിടെ തെക്ക് നിന്ന് ആരംഭിച്ച ജനസഭ, പാറശാലയിൽ നിന്ന് ആരംഭിച്ച ജനസഭ മഞ്ചേശ്വരം വരെ പോകേണ്ടതുണ്ട്, യാത്ര ചെയ്യേണ്ടതുണ്ട്. ഈ തെക്ക് നിന്ന് തന്നെ ഇങ്ങനെയാണെങ്കിൽ അങ്ങോട്ട് വടക്കോട്ട് പോകുന്ന ഇവർക്ക് സി പി എമ്മിന്റെ കോട്ടകളായിട്ടുള്ള പ്രദേശങ്ങളുണ്ടല്ലോ, പാർട്ടി ഗ്രാമങ്ങളുണ്ട്, അവിടെയെല്ലാം ജനസഭ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങോട്ട് പോകുമ്പോൾ എന്തായിരിക്കും? പോലീസിന്റെ ഒരു പിന്തുണ നമുക്ക് ലഭിക്കുന്നില്ല, പോലീസിന്റെ പരിരക്ഷ സംരക്ഷണം ലഭിക്കുന്നില്ല. പോലീസ് നോക്കുകൂത്തിയായി കാഴ്ചക്കാരായി മാറി നിൽക്കുന്നതേ ഉള്ളൂ. പോലീസിനെയും ഇവർ കൈകാര്യം ചെയ്യുന്നുണ്ട്, അതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഇന്ന് ഇവിടെ വന്ന സ്ഥലത്തെത്തിയ DYSP പോലും കൈകാര്യം ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി. അവിടെയാണ് പാർട്ടി നേതാവായിട്ടുള്ള, പാർട്ടി ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള, നമ്മുടെ ഇന്നത്തെ പരിപാടിയിൽ സി പി എമ്മിന്റെ പ്രതിനിധിയായിട്ട് വന്ന VR സജിക്ക് പോലും ഇന്ന് നിസ്സഹായനായി നോക്കേണ്ടി വന്നു. അവസാനം ആ സ്ഥലത്ത് നിന്ന് ഓടി ഒളിക്കേണ്ട ഒരു അവസ്ഥ ഇന്നുണ്ടായി. ഇതെല്ലാം പ്രേക്ഷകരുടെ മുന്നിൽ അവതരിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. പ്രേക്ഷകർ ഇനി വിലയിരുത്തട്ടെ. തീർച്ചയായും ശ്രീനന്ദമേർ സുരക്ഷിതനായിരിക്കാൻ നമ്മുടെ ക്രൂവും ഒപ്പം തന്നെ അത് ഈ ഒരു സമയത്ത് പറയാൻ സാധിക്കുന്നുള്ളൂ. കാരണം മാധ്യമപ്രവർത്തനം നിർഭയമായി നടത്തേണ്ടതുണ്ട്. തീർച്ചയായും നമുക്ക് ഒരുപക്ഷെ ഇത്തരത്തിലുള്ള എതിർപ്പുകൾ വന്നാൽ പോലും ധൈര്യം മുന്നേറേണ്ടതുണ്ടെങ്കിലും നമുക്ക് ആരോഗ്യം കൂടി കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. അതുകൂടിയാണ് ഇപ്പോൾ ഷോൺ ജോർജ് ഈ വിഷയത്തിൽ പ്രതികരിക്കുകയാണ്. ശ്രീ ഷോൺ ജോർജ്, ഇടുക്കിയിൽ ആരും ഇടുക്ക് കാട്ടും എന്നുള്ള വിഷയത്തിലായിരുന്നു ഇന്ന് കട്ടപ്പനയിൽ ജനസഭ. പക്ഷെ വലിയ രീതിയിൽ സംഘർഷം സൃഷ്ടിക്കുകയാണ് സി പി എം പ്രവർത്തകർ ചെയ്ത്. BJP ദേശീയ കൗൺസിൽ അംഗം ശ്രീനഗർ രാജനായിരുന്നു NDA പ്രതിനിധിയായി അവിടെ എത്തിയിരുന്ന വക്താവായി. അദ്ദേഹം പുഷ്പനെ അറിയാമോ എന്ന് പറഞ്ഞതേ ഉള്ളൂ. നമുക്കറിയാം കൂത്തുപറമ്പ് വെടിവെപ്പിന്റെയൊക്കെ വാർഷിക ദിനത്തിൽ പുഷ്പന്റെ കിടക്കക്കരികൾ നിന്ന് പാട്ടുപാടിയും ഡാൻസ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന രീതിയിൽ പുഷ്പനെ ജീവിക്കുന്ന രക്തസാക്ഷിയാക്കി മാറ്റിയവർക്ക് ഈ പുഷ്പന്റെ സഹോദരൻ BJPയിൽ ചേർന്നത് ആയിരിക്കും അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ചത് എന്ന് തോന്നിയതുകൊണ്ടാകാം. ആക്രോശിച്ചുകൊണ്ട് പാഞ്ഞെടുക്കുകയായിരുന്നു, കസേര എറിഞ്ഞു. അവതരകൻ നളനമ്പ്യാർ കസേരയിൽ നിന്ന് കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. CPM ഏരിയ സെക്രട്ടറിക്ക് പോലും നിയന്ത്രിക്കാനാകാതെ ഇവർ അക്രമാസക്തരായി എന്നുള്ളതാണ്. നമുക്കറിയാം ഈ കലാലയങ്ങളിലെ രാഷ്ട്രീയമുണ്ടല്ലോ, കലാപ രാഷ്ട്രീയത്തിന്റെ വക്താക്കളായ SFIയെ പോലും നിയന്ത്രിക്കാൻ CPMനാകുന്നില്ല. അപ്പൊ തീർച്ചയായും പ്രവർത്തകരെ, ഏരിയ സെക്രട്ടറിയൊക്കെ എങ്ങനെ നിയന്ത്രിക്കുക എന്നുള്ളത് തീർച്ചയായും ചോദ്യം തന്നെയാണ്. എങ്ങനെ നോക്കിക്കാണുന്നു പൊതുവിലെ സാഹചര്യത്തെ? ആദ്യമായി പറയേണ്ടത് ഇത് യഥാർത്ഥ CPM പ്രവർത്തകരല്ല, എല്ലാ ജില്ലയിലും CPMനൊപ്പം CPM വളർത്തുന്ന കുറെ ഗുണ്ടകളുണ്ട്. അത് യഥാർത്ഥ CPM പ്രവർത്തകർക്ക് നിജസ്ഥത അറിയാം. പലപ്പോഴും പല ചോദ്യങ്ങൾക്ക് മുമ്പിലും പതറിപ്പോകുന്ന സാഹചര്യമാണ് CPM പ്രവർത്തകർക്കുള്ളത്. ഭരണതലത്തിലുള്ള പരാജയങ്ങൾ, അതുപോലെ മുഖ്യമന്ത്രിയുടെയും മകളുടെയും ഉൾപ്പെടെയുള്ള വലിയ അഴിമതി,
ഭരണപരാജയം, അതുമാത്രമല്ല ഈ സംസ്ഥാനം നേരിടുന്ന വലിയ സാമ്പത്തിക പ്രതിസന്ധി, ഇതിനൊക്കെ മുമ്പിൽ ഉത്തരം മുട്ടി നിൽക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഇത് ആദ്യത്തെ സംഭവമാണെങ്കിൽ ഇന്ന് മുതൽ ഇനി 40 ദിവസം കേരളത്തിൽ അരങ്ങേറാൻ പോകുന്നത് ഇത് തന്നെയാണ്. അയ്യൂക്കിന്റെ രാഷ്ട്രീയം കാണിക്കുകയും ഭരണത്തിന്റെ ഹുങ്ക് കാണിക്കുകയും ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഇതുള്ളത്. ഇത് യഥാർത്ഥ ഞാൻ പറയട്ടെ, ഈ ആ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ ആളുകളെ നോക്കി വെച്ചോളൂ, ഇനി ഇടുക്കി ജില്ലയിൽ എവിടെ പ്രശ്നം ഉണ്ടായാലും ഇതേ മുഖങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത് എല്ലാ ജില്ലയിലും പിണറായിയുടെ നേതൃത്വത്തിൽ സി പി എം നമ്മുടെ ഈ പുഷ്പന്റെ കാര്യം പറഞ്ഞു, ഈ പുഷ്പന്റെ കാര്യം, പുഷ്പന്റെ അനിയൻ ശശി അദ്ദേഹം ബി ജെ പി ചേർന്നതിനെ അങ്ങ് മാറ്റി നിർത്തുക, പുഷ്പൻ ആരായി അതൊന്ന് ചിന്തിക്കണ്ടേ? പുഷ്പൻ എന്തിനു വേണ്ടിയാണ് പുഷ്പൻ ഇന്ന് കാണുന്ന അവസ്ഥയിലെത്തിയത്? ഇവിടുത്തെ സ്വാശ്രയ കോളേജുകൾക്കെതിരെ നടത്തിയ ഡിവൈഎഫ്ഐ നടത്തിയ വലിയ സമരത്തിൽ എം വി ആറിനെ തടഞ്ഞതിന്റെ പേരിൽ കൂത്തുപറമ്പിൽ വെടിവെപ്പുണ്ടായും, അതിന്റെ ഫലമായി ആ അതിനൊരു ജീവിക്കുന്ന രക്തസാക്ഷിയെ പുഷ്പം മാറുകയും ചെയ്തു. തുടർന്ന് നടന്ന എന്തിന് പിണറായിയുടെ മകൾ സ്വാശ്രയ കോളേജിലല്ലാതെ മറ്റെവിടെയെങ്കിലും പഠിച്ചോ? ഞാൻ ഈ സ്വാശ്രയ കോളേജ് സമരവുമായി ബന്ധപ്പെട്ട്, പ്രൊഫഷണൽ കോളേജ് സമരവുമായി ബന്ധപ്പെട്ട് 18 കേസിൽ പ്രതിയായിട്ട് ഒരാളാണ്. ഇവിടെ പാവപ്പെട്ട സഹാക്കൾ എത്രയോ പേര് അവരുടെ ജീവിതം തുലച്ചുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുത്ത പല നിലപാടുകളിലും ഇത് മുമ്പോട്ട് പോയത്. ഞാൻ ഒരു കാര്യം കഴിഞ്ഞ ബഡ്ജറ്റിൽ ഇതിലേക്ക് സ്വകാര്യ സംരംഭകത്വം കൊണ്ടുവരാനുള്ള ഒരു തീരുമാനമൊക്കെ ആയിരുന്നല്ലോ അല്ലേ? കഴിഞ്ഞ ബഡ്ജറ്റിൽ തീരുമാനമെടുത്തു, കേന്ദ്ര നയത്തെ എതിർക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ബഡ്ജറ്റിൽ അതിനെ വകവൊള്ളിച്ചു. നമ്മളൊക്കെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഏതൊക്കെ കാലത്ത് സി പി എം എന്തിനെയൊക്കെ എതിർത്തിട്ടുണ്ടോ വരുന്ന പിന്നീട് അതിനെ തിരുത്തി പറയും. പക്ഷെ ആ കാലഘട്ടം കൊണ്ട് ഈ സംസ്ഥാനത്തിന് നഷ്ടമായത് എത്ര വലുതാണ്. ഞാൻ ഇപ്പോഴും പറയുന്നത് 2003, 2004, 2005 കാലഘട്ടം എ കെ ആന്റണി പ്രൊഫഷണൽ കോളേജ്, സ്വകാര്യ മേഖലയിൽ പ്രൊഫഷണൽ കോളേജുകൾ അനുവദിക്കുന്ന കാലം, ഇന്ന് ഏറ്റവും വലിയ സമരം എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ സമരം നടന്ന കാലഘട്ടമാണ്. ഇനി ഞാൻ ഇപ്പോഴും ഓർക്കുന്നു കൃത്യമായി ഏപ്രിൽ മെയ് മാസം മുതൽ സമരം ആരംഭിക്കുന്നു, ഡിസംബറിൽ സമരം അവസാനിക്കുന്നു. എല്ലാ വർഷവും ഇങ്ങനെയാണ്. ഇത് എന്താണെന്ന് പിന്നെ മനസ്സിലായില്ല. ഞാൻ ഇപ്പോഴും പറയുന്നു, ഞാൻ അന്നത്തെ എസ് എഫ് ഐ നേതൃത്വം തമിഴ്നാട് കർണാടക ഉൾപ്പെടെയുള്ള അന്യ സംസ്ഥാന വിദ്യാഭ്യാസ, അതായത് പ്രൊഫഷണൽ കോളേജുകൾ ഏറ്റവും കൂടുതലുള്ളത് കർണാടക തമിഴ്നാട് ആയിരുന്നു. നമുക്ക് മുമ്പ് പ്രൊഫഷണൽ കോളേജ് തുടങ്ങിയ സ്ഥലമാണ്. പക്ഷെ കേരളത്തിൽ പ്രൊഫഷണൽ കോളേജ് തുടങ്ങാൻ എ കെ ആന്റണി എടുത്തൊരു തീരുമാനത്തെ എതിർക്കുകയും ആ സമയത്ത് അന്യ സംസ്ഥാന വിദ്യാഭ്യാസ പ്രൊഫഷണൽ കോളേജ് അസോസിയേഷൻ, തമിഴ്നാടിന്റെയും കർണാടകയുടെയും പ്രൊഫഷണൽ കോളേജ് അസോസിയേഷനിൽ നിന്നും കൈക്കൂലി കൈപ്പറ്റിയും എസ് എഫ് ഐ ചെയ്തിട്ടുണ്ട്. ഞാനിത് ചുമ്മാ പറയുന്നല്ല, 100% നടന്ന കാര്യമാണ്. ഞാൻ പറഞ്ഞത് ഇത്തരത്തിൽ ഇടുക്കി ജില്ലയിൽ ഇത് ഇന്ന് നടന്നതൊരു തുടക്കം മാത്രമാണ്. എവിടെയൊക്കെ ഇതിപ്പോ ഇന്ന് നടന്നത് അനിൽ നമ്പ്യാരെ പോലെ, ഞാൻ പറയുന്നു ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, പ്രശ്നം ദൃശ്യമാധ്യമ രംഗത്തെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള വ്യക്തിയാണ് അനിൽ നമ്പ്യാർ. ഞാനൊക്കെ എനിക്ക് 16 വയസ്സുള്ളപ്പോൾ അദ്ദേഹത്തെ കാണാൻ തുടങ്ങിയത്, ഇത്രയും സീനിയർ ആയിട്ടൊരു വ്യക്തി. അദ്ദേഹത്തിന് നേരെ പോലും ഇത്രയും മോശമായ ഒരു സാഹചര്യം, ഇത്ര മോശമായ ഒരു പ്രവണത ഉണ്ടായെങ്കിൽ ഈ ദിവസം കഴിഞ്ഞ് വരാൻ പോകുന്ന 10-35 ദിവസം സി പി എം പൊതുസമൂഹത്തിന് മുമ്പിൽ മറുപടി പറയേണ്ട ഒത്തിരി വിഷയങ്ങൾ വരികയാണ്. അവിടെ എല്ലാം നമ്മൾ കാണാൻ പോകുന്നതിന്റെ തുടക്കം മാത്രമാണ് ഇതുണ്ടായത്. അദ്ദേഹം സുരക്ഷിതനായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ സന്തോഷം. ഇതിന് ജനകീയമായി തന്നെ പ്രതിരോധിച്ചേ മതിയാവും. അത് ആ ജനകീയ പ്രതിരോധം തെരഞ്ഞെടുപ്പിലുണ്ടാകും. അതോടൊപ്പം ഇത് ജനങ്ങൾ ഉണർന്ന് കാണേണ്ട, പ്രവർത്തിക്കേണ്ട കാലഘട്ടമാണ്. സി പി എമ്മിനെ ഈ നാട്ടിൽ നിന്ന് ഉന്മൂലനം ചെയ്യേണ്ട കാലഘട്ടമായിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. തീർച്ചയായും, വളരെയധികം നന്ദി ശ്രീ ഷോൺ ജോർജ്. പൊതുജനങ്ങളും ഇത് കണ്ട് വിലയിരുത്തട്ടെ എന്നുള്ള തന്നെയാണ്. ഇപ്പോൾ ഉമേഷ് ചേരുന്നുണ്ട്. ഉമേഷ്, ഇടുക്കി ജില്ലയിൽ ഇടുക്കിയിൽ ആരും മിടുക്കുകാട്ടെ എന്ന വിഷയത്തിലായിരുന്നല്ലോ ജനസഭ, വലിയ പ്രശ്നമുണ്ടായി. അല്ലേട്ടൻ നേരത്തെ സൂചിപ്പിച്ച ഒരുപക്ഷെ സി പി എം പ്രവർത്തകർ മാത്രമല്ല, വളരെ റാഡിക്കലായി ചിന്തിക്കുന്ന ഒരുപക്ഷെ തീവ്രവാദ സ്വഭാവമുള്ള പി എഫ് ഐ അംഗങ്ങൾ പോലും നിരോധിച്ചെങ്കിൽ അവർ വരെ ഇതിനിടയിൽ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. മാത്രമല്ല മദ്യത്തിൻ്റെ മയക്കുമരുന്നിൻ്റെയൊക്കെ സ്വാധീനം ഇവരിൽ ഉണ്ടായിരുന്നു എന്നുള്ളതും പറയുകയുണ്ടായി. ബി ജെ പി ദേശീയ കൗൺസിൽ അംഗം ശ്രീനഗരി രാജനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. ഒരുപക്ഷെ പോലീസുകാർക്ക് സി പി എം ഏരിയ സെക്രട്ടറിക്ക് പോലും ഇവരെയൊന്നും നിയന്ത്രിക്കാൻ സാധിച്ചില്ല. നമ്മൾ പാറശാലം തുടങ്ങിയതാണല്ലോ ഈ ജനസഭ, കാസർഗോഡ് വരെ പോകേണ്ടതുണ്ട്. അതിൻ്റെ ഒരു ആശം കൂടി ശ്രീ അനിൽ നമ്പ്യാർ പങ്കുവെക്കുന്നുണ്ടായി. ഈ നിർഭയമായി മാധ്യമപ്രവർത്തനം നടത്താനാകാത്ത പിണറായി സർക്കാരിൻ്റെ ഈ ഒരു കാലഘട്ടത്തെ നമുക്ക് എങ്ങനെ വിലയിരുത്താം? ലക്ഷ്മി, ഇത് ആദ്യമായല്ല ജനടിവിക്ക് നേരെ സി പി എം പ്രവർത്തകർ, സി പി എം ഗുണ്ടകൾ ഇത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നത്. നേരത്തെ ഇടപ്പാളിലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട, ജനസഭയുമായി ബന്ധപ്പെട്ട് ഇടപ്പാളിലേക്ക് അനിൽ നമ്പ്യാരുടെ നേതൃത്വത്തിൽ ജനസഭ സംഘം എത്തിയപ്പോഴും സമാനമായ രീതിയിൽ ജനസഭ തടസ്സപ്പെടുത്തുകയും അവിടെ സംഘർഷം ഉണ്ടാക്കുകയും നമ്മുടെ മൈക്ക് ഉൾപ്പെടെ അവിടെ നിന്ന് മോഷ്ടിച്ചുകൊണ്ട് പോവുകയും ചെയ്ത സംഭവങ്ങളും ഇതിനു മുൻപ് നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജനസഭയോടും ജനടിവിയോടുമുള്ള സി പി എമ്മിന്റെയും സി പി എം പ്രവർത്തകരായി കയറി കൂടിയിരിക്കുന്ന
ലക്ഷ്മി സൂചിപ്പിച്ച പോലെ തന്നെയുള്ള തീവ്ര നിലപാടുകളുള്ള വ്യക്തികളുടെയും ഒക്കെ നിലപാടുകൾ ഇതിനു മുൻപേ ജനൻടിവിക്ക് വിരുദ്ധമായ അല്ലെങ്കിൽ ജനൻടിവിയോട് വളരെ വൈരാഗ്യ ബുദ്ധിയോടെ പ്രവർത്തിക്കുന്ന തരത്തിലേക്ക് മാറിയിട്ടുണ്ട്. നമുക്കറിയാം കഴിഞ്ഞ നാളുകളായി തീർച്ചയായും ശബരിമല സമയം മുതൽ പിന്നീട് ഇങ്ങോട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്കും ഒക്കെ വന്നപ്പോഴും ജനസഭയുമായി തെരുവിലേക്ക് ഇറങ്ങിയപ്പോൾ ഇത്തരം രീതിയിൽ തന്നെയാണ് ഈ CPM പ്രവർത്തകർ പലപ്പോഴും ഇവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ ജനൻടിവിയെ നേരിട്ടത്. ഇത്തരത്തിൽ കായികപരമായി നേരിടുക മാത്രമല്ല പോലീസിനെ ഉപയോഗിച്ചും പലപ്പോഴും ജനൻടിവിയുടെ മാധ്യമ പ്രവർത്തകരെ ഒറ്റപ്പെടുത്താനും അവർക്ക് നേരെ നിയമ നടപടികൾ സ്വീകരിക്കാനും പോലും പലപ്പോഴും പിണറായി സർക്കാരും CPM ഒക്കെ ശ്രമിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് പോലും ജനൻടിവിയുടെ തിരുവനന്തപുരം ബ്യൂറോയിലെ മാധ്യമ പ്രവർത്തകർക്ക് നേരെ പോലും കേസെടുക്കുക. ഇടപെടുകയാണ് ഇപ്പോൾ ശ്രീനഗരി രാജൻ, BJP ദേശീയ കൗൺസിൽ അംഗം, അദ്ദേഹം വിഷയത്തിൽ പ്രതികരിക്കാനുണ്ട്, അദ്ദേഹത്തിന്റെ അനുഭവം പങ്കുവെക്കാനുണ്ട്. ശ്രീ ശ്രീനഗരി രാജൻ, ജനസഭയിൽ താങ്കളായിരുന്നല്ലോ NDA വക്താവായി എത്തിയത്. ആദ്യം തന്നെ ക്ഷമ ചോദിച്ചുകൊള്ളണം, ഞങ്ങളുടെ ഒരു പരിപാടിയിൽ വന്നപ്പോഴല്ലോ ഇത്തരത്തിൽ വലിയ പ്രശ്നങ്ങൾ താങ്കൾക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നത്. എന്തായാലും പുഷ്പനെ അറിയാമോ എന്ന് രണ്ടുപേർ ചോദിച്ചതേ ഉള്ളൂ ഉദ്ദേശങ്ങൾ എന്ന് മനസ്സിലാക്കുന്ന. അപ്പോഴേക്ക് ഇവർ പാഞ്ഞടുക്കുകയായിരുന്നു CPM പ്രവർത്തകർ എന്ന് പറഞ്ഞ് അവിടെ കയറി കൂടിയിട്ടിരുന്ന ഗുണ്ടകൾ. എങ്ങനെ നോക്കിക്കാണുന്നു ഈ സാഹചര്യത്തെ, എങ്ങനെ വിലയിരുത്തുന്നു? അല്ല, ജനൻടിവിയുടെ ചർച്ച തുടങ്ങി വൈകിട്ട് 7 മുതൽ 9 സമയമാണ് തുടങ്ങിയപ്പോ മുതലേ ജനൻടിവിയെ ടാർഗറ്റ് ചെയ്താണ്, അനിൽ നമ്പ്യാരെ ടാർഗറ്റ് ചെയ്യണം, കാരണം അനിൽ ചോദിക്കണമെന്ന് അവര് നിഷ്കർഷിക്കുകയാണ്. അദ്ദേഹത്തിന് സ്വതന്ത്രമായിട്ട് ചോദ്യം ചോദിക്കാൻ പാടില്ല എന്നാണ് പലതവണ അദ്ദേഹത്തെ തടസ്സപ്പെടുത്തി, മനസ്സിലായോ? അതിനുശേഷം പ്രസംഗിക്കുമ്പോൾ അവർക്ക് അനുകൂലമായ, ഞാൻ സംസാരിക്കുമ്പോൾ ഇടതു മുന്നണിയെയും UDFനെയും ഒരേ സമയത്ത് ആക്രമിക്കുക. അപ്പൊ UDFനെ ആക്രമിക്കുമ്പോൾ LDFുകാർ കൈയടിക്കും, പക്ഷേ CPMന്റെ കാര്യവും ചോദിക്കുമ്പോൾ അവർ കൈയടിക്കുകയും ആക്രമിക്കുകയും ബഹളം വെക്കുകയും തടസ്സപ്പെടുത്തുകയും ചെയ്യുന്ന സമീപനമാണ് അവർക്കുള്ളത്. നമ്മൾ എന്ത് പറയണം, എങ്ങനെ കാര്യങ്ങൾ പറയണം എന്ന് ജനൻടിവി അവതാരകനും നമ്മൾ പങ്കെടുക്കുന്ന BJP ആളുകൾ എങ്ങനെ പറയണമെന്ന് അവരാണ് തീരുമാനിക്കുന്നത്. അല്ലെങ്കിൽ അവർ വിള ഉണ്ടാക്കുന്ന ഒരു ഫാസിസ്റ്റ് സമീപനമാണ് അവർ കരുതലെടുക്കുന്നത്. എല്ലായിടത്തും 90% ആളുകളും മദ്യപിച്ച് ലിക്ക് കിട്ടാണ് വന്നിരിക്കുന്നത്. CPMന്റെ ഉത്തരവാദപ്പെട്ട ഏരിയ കമ്മിറ്റി അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. കട്ടപ്പനയിൽ പോലീസുകാർ വെറും കാഴ്ചക്കാരായിട്ട് വന്നിരിക്കുകയാണ്, അവര് ഞങ്ങളെയാണ് തടയുന്നത്. നേരെ മറിച്ച് അക്രമകാരികളായിട്ടുള്ള DYFI CPM പ്രവർത്തകർ സ്ഥലത്തു നിന്ന് മാറണം, മാറി നിൽക്കണം, മര്യാദക്ക് നിൽക്കണമെന്നല്ല പറയുന്നത്. അവരെ ഭയന്ന് ജനസഭയിൽ പങ്കെടുക്കാൻ എത്തിയവരും ജനസഭ സംഘടിപ്പിച്ചവരും ഒക്കെ നിന്നോണം, അതായിരുന്നു പോലീസിന്റെ നിലപാടല്ലേ? അത് തന്നെ, അതെ, അവര് നമ്മളെ മാറണമെന്ന് പറഞ്ഞു, നമ്മളോട് മാറാൻ പറയുകയാണ്, നമ്മുടെ സ്ഥലത്തു നിന്ന് മാറ് പ്രശ്നം ഉണ്ടാക്കരുത്. പോലെ CPM-കാരടുത്ത് എന്ന് പറഞ്ഞാൽ അക്രമം ഉണ്ടാക്കുന്ന ആളുകളോടും ബഹളം വെക്കുന്ന ആളോടും നിങ്ങൾ നിശബ്ദരായിട്ടിരിക്കണം, പരിപാടി സഹകരിക്കണം എന്ന് പോലീസുകാർ പറയാറില്ല. നമ്മളെ ഒന്ന് ഉപദേശിക്കുകയും ചെയ്യുന്ന സമയം ഏകപക്ഷീയമായ നിലപാടാണ് പോലീസ് സ്വീകരിക്കുന്നത്. അപ്പൊ ജനൻടിവി എന്ന് പറയുന്ന, ഞാൻ മനസ്സിലാക്കിയെന്നുള്ള ഈ ചർച്ച തുടങ്ങിയതിനിടയ്ക്ക് ഇപ്പൊ 4-5 തവണ അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുകയും സംഗീ എന്ന് പറഞ്ഞ് വിളിച്ച് ആക്ഷേപിക്കുകയും ജനൻടിവിക്കെതിരായിട്ടുള്ള ഒരു ദ്വേഷ പ്രചരണമാണ് അവർക്കൊരു എന്താ സഹിക്കുന്ന അസഹിഷ്ണുതയാണ് അവർക്ക് ജനൻടിവിയോട്. അതുകൊണ്ട് അദ്ദേഹത്തോടും ഉണ്ട്, അതോടൊപ്പം തന്നെ അവരുടെ നയങ്ങളെ അതിശക്തമായിട്ട് വിമർശിക്കുക എന്ന രീതി തുടരുന്നതുകൊണ്ട് എനിക്ക് നേരെയും അവര് ആക്രമണം അടിച്ചു കസരയെടുത്ത് എറിഞ്ഞു എന്റെ മേലിൽ കൊണ്ടില്ല. പക്ഷേ നമ്മുടെ മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള PN പ്രസാദ് എന്ന് പറയുന്ന ആളുണ്ട്, അമൃതേശ്വരി പ്രസാദ് എന്നാണ് വിളിക്കുന്നത്, അയാൾക്ക് തലക്കൊരു ചെറിയ പരിക്കുണ്ടായി. നല്ല സത്യം തുറന്നു പറയുന്നവരൊക്കെയാണ് ഇവരെ സംഖ്യ എന്ന് വിളിക്കുന്നത്. അത് സംഖ്യ എന്ന് വിളിക്കുന്നതിൽ എനിക്ക് തോന്നുന്നു അഭിമാനം കൊള്ളേണ്ടതേ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. ഈ ഫാസിസ്റ്റ് പ്രവണതയുള്ളവർ ഒരു പക്ഷേ ഈ പറഞ്ഞ പോലെയാണ് CPM-കാരാണ് ഫാസിസ്റ്റ് എന്ന് നമുക്കറിയാം. മോദിജിയൊക്കെയാണ് ഇവർ വിളിച്ച് ആക്ഷേപിക്കുന്നെങ്കിലും കൃത്യമായ ഫാസ് എന്താണെന്ന് കേരളം ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കോൺഗ്രസിനകത്തുനിന്ന് ധാരാളം ആളുകൾ ഞങ്ങളോടൊപ്പം വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് ഞാൻ പറഞ്ഞു. കോൺഗ്രസ് മാത്രമല്ല, അതോടൊപ്പം പുഷ്പനെ അറിയാവൂ എന്ന് ഞാൻ ചെയ്തു, പുഷ്പന്റെ അനിയൻ ശശി BJP ചേർന്നു എന്ന കാര്യം പറയാനാണ്. പുഷ്പൻ എന്ന് പറഞ്ഞപ്പോഴേ തന്നെ അവര് വിളമുക്കുകയാണ്, മനസ്സിലായോ? പുഷ്പന്റെ വാക്കുച്ഛരിക്കാൻ പാടില്ല, എന്തോ മഹത ദൈവത്തിന് തുല്യമായ ആളാണ്, അദ്ദേഹത്തെ ആക്ഷേപിക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് ചാടി നീക്കുകയാണ് അവര്, എന്നിട്ട് കസ്റ്റഡി എടുത്തു കഴിയുക. അത് പോപ്പുലർ ഫ്രണ്ടിന്റെ അകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആളുകളാണ് അതിനകത്ത് ഈ നമുക്ക് വരെ ആക്രമണം നടത്തുകയും അവരെല്ലാം ഇപ്പൊ CPM-ലാണ്. അപ്പൊ അവര് അവർക്കുള്ള BJP RSS വിരോധം CPM-ൽ കൂടി നിന്നുകൊണ്ട് തീർക്കുക, ആ പക തീർക്കുക എന്നുള്ളതാണ്. പകൽ ചുവപ്പും രാത്രി പച്ചയും അങ്ങനെ രണ്ട് നിറത്തിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതെ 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 അതെ. വളരെയധികം നന്ദി ശ്രീ ശ്രീനഗരി രാജൻ. ഈ ഒരു വിഷയത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായി ഞങ്ങളോട് പറഞ്ഞതിനും ഒപ്പം തന്നെ ഞങ്ങളോട് സഹകരിച്ചതിനും വളരെയധികം നന്ദി.
കട്ടപ്പനയിലെ ജനസഭ പകുതിക്ക് വെച്ച് അവസാനിപ്പിക്കേണ്ട സാഹചര്യം സി പി എം പ്രവർത്തകർ എന്നവകാശപ്പെട്ട് അവിടെ ജനസഭയിലേക്ക് വന്നിരുന്ന സി പി എം ഗുണ്ടകൾ ആ ഒരു സാഹചര്യം സൃഷ്ടിച്ച ആ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശ്രീ അൽനബിയാർ തുടരുന്നുണ്ട്. ശ്രീ അൽനബിയാർ എൻ ഡി എ പ്രതിനിധി നമ്മളോട് സംസാരിച്ചാണ് നേരിട്ട്. അദ്ദേഹം പറയുകയായിരുന്നു കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്, പക്ഷേ ഒരാൾക്ക് പരിക്ക് പറ്റിയ ഒരു സാഹചര്യം കൂടി അദ്ദേഹം പറയുകയുണ്ടായി. ലക്ഷ്മി, അതായത് ഇനി ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത് ഇതാണ്, അതായത് ജനസഭയുടെ സുഗമമായ നടത്തിപ്പിന് മതിയായ പോലീസ് സംരക്ഷണം വേണം. പോലീസുകാർ അവിടെ വന്ന് നോക്കുകുത്തികളായിട്ട് നിന്നാ പോരാ, ഈ പ്രശ്നമുണ്ടാക്കുന്നവരെ ആ സഭയിൽ നിന്ന് മാറ്റാനുള്ള ആർജവം കേരള പോലീസ് കാണിക്കണം. അല്ലാതെ സി പി എമ്മിന്റെ അടിമകളായിട്ട് പെരുമാറുന്ന പോലീസുകാരിയല്ല വേണ്ടത്. സംസ്ഥാന പോലീസിന് കഴിയാത്ത ഒരു സാഹചര്യത്തിലാണല്ലോ കേന്ദ്രത്തിൽ നിന്ന് ഇടപെടൽ വേണ്ടി വന്നത്. തീർച്ചയായും തീർച്ചയായും അങ്ങനെ ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. ഇത് ഫാഷിസമാണ്, സി പി എമ്മിന്റെ ഫാഷിസമാണ്. മാത്രമല്ല നേരത്തെ ശ്രീനഗരി രാജൻ പറഞ്ഞതുപോലെ, അതായത് പി എഫ് ഐ നിരോധിച്ചു, ആ പി എഫ് ഐയിലുള്ള പ്രവർത്തകർ ഇപ്പൊ കടന്നുകൂടിയിരിക്കുകയാണ്. നരേന്ദ്ര മോദിയെ തെറി പറയാൻ സി പി എമ്മുകാർക്ക് പിന്നെ ഈ വേദി ഉപയോഗിക്കാം, ജനസഭ പോലുള്ള വേദി ഉപയോഗിക്കാം. പക്ഷെ നേരെ മറിച്ച് പിണറായിക്കെതിരെ പുഷ്പനെ ഒരു ഒരു ദൈവത്തെ പോലെയാണ് അവർ കൊണ്ട് നടക്കുന്നതെന്ന് തോന്നുന്നു. പുഷ്പൻ എന്ന് പറയുന്ന ഒരു പേര് പരാമർശിച്ചപ്പോഴാണ് ഈ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. നോക്കൂ, അപ്പോ എത്രമാത്രം അവർ അസഹിഷ്ണുത കാണിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ്. ഇത് ഫാഷിസമാണ്. ഇത് ഇത് കേരളത്തിൽ സ്വതന്ത്രമായിട്ട് സത്യസന്ധമായി മാധ്യമങ്ങൾ പ്രവർത്തിക്കാൻ പാടില്ല എന്ന ഒരു നിർബന്ധ ബുദ്ധിയുടെ അടിസ്ഥാനത്തിലാണ് ജനസഭ അലങ്കോലപ്പെടുത്താൻ സി പി എമ്മും ഇതിൽ നുഴഞ്ഞു കയറിയിരിക്കുന്ന നിരോധിക്കപ്പെട്ട സംഘടനയിലുള്ള ആളുകളും അവർ സംയുക്തമായിട്ടാണ് ഈ ആക്രമണം നടത്തുന്നത്. വരും ദിവസങ്ങളിലും സമാനമായിട്ടുള്ള ആക്രമണങ്ങൾ ഞങ്ങൾ അത് ഞങ്ങൾ ഭയക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജനസഭ ജനൻ ടി വിയുടെ ജനകീയ സംവാദ വേദിയാണ്, അത് ലൈവ് പ്രോഗ്രാമാണ്, തത്സമയ സംപ്രേഷണമാണ്, അതിൽ എഡിറ്റിംഗ് ഉണ്ടാവുന്നില്ല. ആർക്ക് വേണമെങ്കിലും അഭിപ്രായം പറയാം. പക്ഷേ ആരോഗ്യപരമായിട്ടുള്ള ഒരു സംവാദം നടത്താൻ ഞങ്ങളെ അനുവദിക്കണം. കേരളം ജനാധിപത്യത്തിന്റെ കാര്യത്തിൽ ഈ പിന്നെ വലിയ കുട്ടികോഷിക്കുകയാണല്ലോ. ഞങ്ങൾ ഇവിടെ എല്ലാവർക്കും സംസാരിക്കാനും അതുപോലെ അഭിപ്രായ പ്രകടനം നടത്താനുമുള്ള വേദി ഒരുക്കുന്നത് ഞങ്ങളാണെന്ന് ഒരു ഭാഗത്ത് പറയുന്ന സി പി എം അതുപോലെ സർക്കാർ, അവർ പറയുന്നതിൽ എന്തെങ്കിലും ഒരു തരി ആത്മാർത്ഥതയുണ്ടെങ്കിൽ വരും ദിവസങ്ങളിൽ മതിയായ പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തണം. പരാതി കൊടുക്കുന്ന ഡി ജി പിക്ക് തന്നെ വേണമെങ്കിൽ പരാതി കൊടുക്കാം. ഡി ജി പി ഇക്കാര്യത്തിൽ ഒന്ന് ഇടപെടണം. എന്തായാലും പോലീസുകാർ വെറും നോക്കുകുത്തികളാവാതെ അവർ ഈ ഈ സഭ സുഗമമായി നടത്താനുള്ള എല്ലാ സാഹചര്യവും സംവിധാനവും ഞങ്ങൾക്ക് ഒരുക്കി തരണമെന്നാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. അതുണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. പോലീസ് മേധാവിക്ക് പരാതി നൽകേണ്ടതാണ്, കാരണം കസേര കവായുവിൽ ചുഴറ്റി എറിയുകയാണ് പൊതുമുതലാണ്. മാത്രമല്ല ഒരു മാധ്യമത്തിന് നിർഭയമായി മാധ്യമ പ്രവർത്തനം നടത്താനാകാത്ത സാഹചര്യം സൃഷ്ടിക്കുകയാണ്. പാറശാലം തുടങ്ങിയതാണ് ജനസഭ കാസർഗോഡ് വരെ കൊണ്ടുപോകേണ്ടതാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപായി ജനഹിതം അറിയാനുള്ളതാണ് ജനസഭ. പക്ഷേ ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും ജനസഭ കൃത്യമായി കരുതി കൂട്ടി വന്ന് ഇത്തരത്തിൽ അലങ്കോലപ്പെടുത്തുന്ന സി പി എമ്മിന്റെ നിലപാട് ഗുണ്ടകളെയും കൂട്ടി വന്ന ഒരു പക്ഷേ അതിനിടയിൽ നുഴഞ്ഞുകയറിയ ദേശവിരുദ്ധ ശക്തികളുമുണ്ട്. ദേശീയതയെ ഭയക്കുന്നവരാണ്. അവരുടെ ആ ഒരു ഇത്തരത്തിലുള്ള അഴിഞ്ഞാട്ടം അവസാനിപ്പിക്കേണ്ടത് കേരള പോലീസിന്റെ കൂടി ഉത്തരവാദിത്വമാണ്. ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയിലാണ് ജനസഭ നടന്നത്. അതിൽ കയ്യാങ്കളി ഉണ്ടായതും എൻ ഡി എ പ്രതിനിധി സംസാരിക്കുന്നതിനിടെയാണ് സി പി എം പ്രവർത്തകർ കസേര എറിഞ്ഞ് സംഘർഷം സൃഷ്ടിച്ചത്. കയ്യാങ്കളി രൂക്ഷമായതോടെ ജനസഭ അവസാനിപ്പിക്കേണ്ടി വന്നു. ബി ജെ പി ദേശീയ കൗൺസിൽ അംഗം ശ്രീനഗരി രാജനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. അവതാരകൻ അൽനമ്പ്യാർക്ക് നേരെയും കയ്യേറ്റ ശ്രമമുണ്ടായി. സി പി എം ഏരിയ സെക്രട്ടറിയൊക്കെ ആ സ്ഥലത്ത് ഉണ്ടായിരുന്നു. പക്ഷേ സി പി എം ഏരിയ സെക്രട്ടറിക്ക് പോലും നിയന്ത്രിക്കാനാകാതെ പ്രവർത്തകർ അക്രമാസക്തരായി. പോലീസ് പോലും ഇടപെട്ടില്ല. പോലീസ് പറഞ്ഞത് ഈ ജനസഭ വേണമെങ്കിൽ നിർത്തിവെച്ചോളൂ, തങ്ങൾക്കല്ലാതെ ഈ അക്രമികൾക്കെതിരെ ഒരു നടപടി എടുക്കാൻ സാധിക്കില്ല എന്നൊരു നിലപാടാണ് അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരും കൈക്കൊണ്ടത് എന്ന് പറയുന്നു. കൃത്യമായി നിർഭയമായി മാധ്യമപ്രവർത്തനം നടത്താനുള്ള അന്തരീക്ഷം സൃഷ്ടിക്കേണ്ടത് കൃത്യമായി ഇവിടെ നിയമപാലകരാണ്, ഒപ്പം തന്നെ സർക്കാരാണ് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ഒരു വിഷയം ഇവിടെ പൂർണ്ണമാകുന്നു. ഈ ബുള്ളറ്റിൻ ഇതോടെ അവസാനിക്കുന്നു. നന്ദി, നമസ്തേ.